Pune Malayalee vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ നേരത്തെ ചലഞ്ചുകളൊക്കെ എങ്ങനെയുണ്ട്? ഇപ്പം കൂടുതലും ചലഞ്ചുകളൊക്കെ ചെയ്യുന്നതിന്റെ സാഹചര്യം അറിയാമല്ലോ. ഇപ്പൊ ലോക്ക്ഡൌൺ ആയതുകൊണ്ട് നമ്മൾ കൂടുതൽ ചലഞ്ചുകളിലേക്ക് മാത്രമാണ് ചലഞ്ചും അങ്ങനെ കുക്കിംഗ് വീഡിയോസും. നമ്മൾ ലോക്ക്ഡൌൺ കഴിഞ്ഞ് എന്ന് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുമോ അന്ന് നമ്മൾ ഫോക്കസ് ചെയ്യുന്നൊന്നുമല്ല കേട്ടോ. കാരണം ഈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ ആയതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കും എന്ന് ഞങ്ങൾ കരുതുന്നു. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചലഞ്ചാണ്, ഒരു തീറ്റ ചലഞ്ചാണ് കേട്ടോ. നമ്മളെ ആരും തോപ്പിക്കാൻ പറ്റത്തില്ല. തീറ്റ ചലഞ്ച് എന്ന് വെച്ചാല് ഇവിടുത്തെ മഹാരാഷ്ട്രയിലാണ്, ഞങ്ങൾ പൂനെയിലാണ്. അപ്പൊ ഈ പൂനെയില് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു എന്താ പറയാ, ഒരു ചെറിയ ഒരു സ്നാക്സ് എന്ന് വേണേൽ പറയാം. സ്നാക്ക് അല്ലേ, ഒരു ചുമ്മാ ചാട്ട്. ഒരു ഇടവേളകളിൽ കിട്ടുന്ന സമയത്ത് പോയിട്ടൊന്ന് കുറിക്കാൻ ഒരു 10-15 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു സാധനം. അപ്പം കൂടുതലൊന്നും പറയുന്നില്ല, പാനിപൂരിയാണ് എന്റെ ഫേവറേറ്റ് ഐറ്റം. ഓക്കെ, ഇവളുടെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയില് നിങ്ങൾ കണ്ടു. അപ്പം ഇത് എന്ന് പറയുന്നത് ഈ പാനിപൂരി ഇവിടുത്തെ ഏറ്റവും എല്ലാവർക്കും ഭയങ്കര ഫേമസ്, ഇഷ്ടം പോലെ എന്താ പറയാ, ആൾക്കാരെല്ലാം ഭയങ്കരമായിട്ട് ഇതിനു വേണ്ടി ചാവുന്ന ആൾക്കാരാണ്. ഈ കൊറോണ സമയത്ത് പോലും, ഈ ജസ്റ്റ് ഒന്ന് മാറിയ സമയത്ത് പോലും ആൾക്കാരൊക്കെ പോയി ഇത് അയാളുടെ കൈയിട്ടൊക്കെ കുഴക്കുന്നതൊക്കെ കഴിച്ചത്. ഇപ്പൊ നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ്. നമ്മുടെ പൂരി മാത്രം നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിച്ചു, ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ലാതെ കഴിക്കാം. പൂരി ഉണ്ടാക്കുന്ന പണ്ടുണ്ടാക്കി വെച്ചായിരിക്കും, കൊറോണയ്ക്ക് മുന്നേ ഉണ്ടാക്കി വെച്ചാണെന്നുള്ള ഒരു ഇതിൽ നമ്മളങ്ങ് കഴിക്കുമല്ലേ. അപ്പൊ കൂടുതൽ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. കാരണം ബെല്ലൈക്കൺ എന്ന് പറഞ്ഞാൽ ഓൾ അമർത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കറക്റ്റ് സമയത്ത് വരത്തുള്ളൂ. നമ്മൾ ഒരു ഏകദേശം 8 മണിക്കാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. 8-9 ഇടയ്ക്കാണ് ഞങ്ങൾ വീഡിയോ ടൈം ഉദ്ദേശിക്കുന്നത്. 9 ഇടയ്ക്കല്ലെങ്കിലും 8 മണിക്ക് നമ്മൾ കൃത്യം നമ്മൾ 8 മണിക്ക് ചെയ്യാനെ കൊണ്ട് നമ്മൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അത് കുറഞ്ഞ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സമയം മാറ്റണമെന്ന് വരില്ല, നിങ്ങൾക്ക് കമന്റിൽ അറിയിക്കാം. അപ്പൊ ഞങ്ങള് നിങ്ങളുടെ ഒരു സമയം അനുസരിച്ച് വീഡിയോ ഇടുന്നതായിരിക്കും. എല്ലാം നിങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുക. അപ്പൊ നമ്മള് ഈ പാനിപൂരിയുടെ ഒരു പ്രിപ്പറേഷന്റെ ഒരു വീഡിയോ ഉണ്ട്, അത് നമ്മൾ ഇതിന്റെ കൂടെ തന്നെ ഇടുന്നുണ്ട്. അപ്പൊ നമ്മള് ഇതെങ്ങനെയാണ് നമ്മൾ ഇത്ര നേരം ഉണ്ടാക്കിയത് എന്നുള്ളത് ഇടും. ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ഫുള്ള് ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ ഇല്ല, നമ്മൾ ഇതൊരു അറേഞ്ച്മെന്റിന് വേണ്ടിട്ട് മാത്രം ചെയ്ത. ഫുള്ള് ഇന്ന് സമയം കിട്ടിയില്ല വീഡിയോ എടുക്കാൻ, അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ ഇതിന്റെ ഒരു വീഡിയോ ചെയ്യാം. പൂരി ഉണ്ടാക്കുന്നതിന്റെയും ഈ വെള്ളം ഉണ്ടാക്കുന്നതിന്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ചെയ്തു. നല്ലതായിരിക്കും. കാരണം നാട്ടിലുള്ളവർക്ക് പൂരി ഒന്നും കിട്ടാത്തവർക്ക് പൂരി എങ്ങനെ ഉണ്ടാക്കും എന്നൊരു ക്വസ്റ്റ്യൻ വരും. അപ്പൊ ഞാൻ പൂരിയും കൂടെ ഉണ്ടാക്കുന്നതിന്റെ ഒരു വീഡിയോ ഇടാം. പിന്നെ നിങ്ങൾക്ക് സുഖമായിട്ട് പാനിപ്പൂരി വീട്ടിൽ തന്നെ കഴിക്കാം. അത്രേ ഉള്ളൂ. അപ്പം എന്തായാലും നമ്മൾ ചലഞ്ചിലേക്ക് പോവാണ്. അപ്പൊ എല്ലാവരും ഫോക്കസ് ചെയ്തിരുന്നോ. ഇതാ ഞങ്ങളുടെ ചലഞ്ച്. ഓക്കെ, അപ്പൊ നമ്മള് സംഭവം ഇത്രേ ഉള്ളൂ. എന്താണ് പാനിപൂരി, ഇത് നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് കാര്യം എന്ന് വെച്ചാല് ഇത് കണ്ടില്ലേ, ഇതാണ്ട് ഈ ഒരു പൂരിക്കകത്തോട്ട് നമ്മൾ ഇതിനകത്ത് മിക്സറിന്റെ ഒരു, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മിക്സറിന്റെ ഷേവ് എന്ന് പറയും ഇവിടെ, അത് ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് പൊട്ടറ്റോ ഇങ്ങനെ മിക്സ് ചെയ്ത ഒരു ചാട്ട് പോലെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഈ വെള്ളം എന്ന് പറയുന്നത് ശർക്കര ഉരുക്കി പാനിയാക്കിയിട്ട്, അല്ലെ ശർക്കര എന്നല്ലേ, ശർക്കര എന്നുണ്ട്, ഈന്തപ്പഴം, ഇവിടെ കിട്ടുന്നതെന്ന് പറഞ്ഞാല് രണ്ടായിട്ടാണ്. ഒന്ന് മറ്റേ ശർക്കരയും ഈ ഈന്തപ്പഴത്തിന്റെയും കൂടെ പാനി വേറെയും. ചിലവര് ചെയ്യുന്നതെന്ന് വെച്ചാല് ഈ വെള്ളം, എരിവ് വെള്ളം ഉണ്ടാക്കും, പുതിനയും മല്ലിയിലും ഒക്കെ ഇട്ടിട്ട്, എന്നിട്ട് മധുരമുള്ള വെള്ളത്തിന് അതിനകത്തോട്ട് ഇച്ചിരി വേറൊരു പാത്രത്തിലിട്ട് അതിനകത്തോട്ട് ഇച്ചിരി പഞ്ചസാര ഇട്ട് കലക്കിങ്ങി തരും. പക്ഷെ നമ്മളങ്ങനല്ല, ശർക്കരയും ഈന്തപ്പഴവും ഒക്കെ ഇട്ട് ഹെൽത്തി ആയിട്ടുള്ള അതാണ് ഈ സാധനം. ഓക്കെ, കണ്ടല്ലോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് ചലഞ്ചിലോട്ട് കിടക്കാം. നമുക്ക് ചലഞ്ചിലേക്ക് പോവാം. അതിനു മുമ്പ് ഇതൊന്ന് ഇളക്കണം. ഇളക്കി ഇതിനകത്തെ ഇതെല്ലാം ഒന്ന് വെളിയിൽ വരണം. അപ്പൊ ഇത് കുറച്ചുകൂടെ കളർ വ്യത്യാസം വന്നു. ഓക്കെ, ഞങ്ങൾ രണ്ടുപേർക്കും ഈക്വൽ ആയിട്ടുള്ള ഒരു 30 പൂരിയൊക്കെ എടുത്തിട്ടുണ്ട്. അത്രയൊന്നും കഴിക്കത്തൊന്നുമില്ല. പിന്നെ ചലഞ്ച് ആയതുകൊണ്ടാണ് നമുക്ക്. അപ്പം നമ്മള് ഇത് ക്വാണ്ടിറ്റി എടുത്തെന്ന് വെച്ചാല് 30 പൂരിയാണ് എടുത്തേക്കുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേർക്ക് ഏകദേശം ഈക്വൽ ക്വാണ്ടിറ്റി വെള്ളം, ഒരു ഏകദേശം ഒരേപോലത്തെ പാത്രം. ഇതിന് ഇച്ചിരി ഹൈറ്റ് ഉണ്ട്, ഇത് ഇച്ചിരി വിരിഞ്ഞ പാത്രം അത്രേ ഉള്ളൂ. അപ്പം നമ്മള് സമയം വെക്കുന്നുണ്ട്. 5 മിനിറ്റിൽ ഏറ്റവും 5 മിനിറ്റ് വെക്കണോ?
5 മിനിറ്റ് വെക്കാം. ഓക്കെ. 5 മിനിറ്റില് ആദ്യം കഴിച്ചു കഴിയുന്ന ആള്, അല്ലെങ്കിൽ 5 മിനിറ്റിൽ ഏറ്റവും കൂടുതൽ കഴിക്കാൻ പറ്റുന്ന ആൾക്ക്. അങ്ങനെ ധൃതി വെച്ച് ആക്രമണം പിടിച്ചൊന്നും കഴിക്കേണ്ട. സ്റ്റോപ്പ് വാച്ച് ഓൺ ആക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇത് ഓൺ ആക്കാൻ പോവാണ്. ഓണാക്കി കഴിഞ്ഞാൽ എത്ര 5 മിനിറ്റിനുള്ളിൽ ആരാണ് പെട്ടെന്ന് കഴിച്ചത് അവർ വിജയായിരിക്കും. അവർക്ക് ഒരു പ്രത്യേക സമ്മാനം ഉണ്ടായിരിക്കും. കമ്പനി പ്രത്യേക ഒരു കാരണം നമ്മൾ ഈ ധൃതി വെച്ച് കഴിക്കണം. നമ്മൾ ആ 5 മിനിറ്റിൽ നമുക്ക് എത്ര കഴിക്കാൻ പറ്റുന്ന അത്രയും കഴിച്ചാൽ, ധൃതി വെച്ച് കഴിക്കുമ്പോൾ നിറയെ കയറുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഓവറായിട്ട് വയറ് നിറഞ്ഞാൽ നമുക്ക് പിന്നെ കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ സാവകാശം 5 മിനിറ്റ് സമയമുണ്ട്. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് എത്ര കഴിക്കാൻ പറ്റുന്നു അത്രയും കഴിക്കാം. അപ്പോൾ നമുക്ക് ഫോൺ ഇവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് വെച്ച് ഓണാക്കാം. അപ്പൊ നമ്മള് ഇനി കൂടുതലൊന്നും പറയുന്നില്ല. എനിക്ക് സത്യം പറയാം, ഇത് ചലഞ്ച് ഉള്ളത് കൊണ്ട് മാത്രം ഞാൻ വൈകുന്നേരം ഒന്നും കഴിച്ചിട്ടില്ല. വെറും ഒരു 2 ചപ്പാത്തി മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ഞാനൊന്നും കഴിക്കാതിരിക്കുക. ഞാൻ ആക്ച്വലി പാനിപ്പൂരി ഉണ്ടാക്കുമ്പോ വൈകിട്ട് പാനിപ്പൂരി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും കഴിക്കാറില്ല, വിശക്കത്തില്ല, വെള്ളമല്ലേ. അപ്പം ഇതെന്ന് പറഞ്ഞാല് ഞാനൊന്നും കഴിക്കാതിരിക്കും. ഇവിടെ ഒരാൾ 2 ചപ്പാത്തി കടിച്ചിരിക്കുക. എനിക്ക് വിശന്നോണ്ട് ഞാൻ കഴിച്ചാണ്. വിശപ്പിന്റെ അസുഖം ഇച്ചിരി ഉള്ളത് കൊണ്ട് കഴിച്ചാണ്. അപ്പം എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് എന്താ പറയാ, ഈ ലോക്കൊക്കെ തുറന്ന സമയം. അപ്പൊ എന്തായാലും ഇനി ഒന്നും കൂടുതൽ ഇത് മുന്നിൽ വെച്ചിട്ട് ഞങ്ങൾ ബോറടിപ്പിക്കുന്നില്ല. അപ്പം റെഡി, 1 2 3 സ്റ്റാർട്ട്. ഇതിങ്ങനെ മുക്കിയിട്ട് ഉണ്ടല്ലേ, ഇതിങ്ങനെ എടുത്തിട്ട് സൂപ്പറാണ്. നല്ല കടയിൽ നിന്നൊക്കെ കഴിക്കുന്നവരുണ്ട്. ഈ പൂരി മാത്രം ഇച്ചിരി കട്ടിയാണ് അല്ലേ? ഈ മത്സരത്തിൽ ഞാൻ ദയനീയമായി തോക്കും. പാനിപ്പൂരിയുടെ ആശാട്ടിയായി ഇവള്. അതുകൊണ്ട് ഇവിടെ ആയിരിക്കും കൂടുതൽ കഴിക്കാൻ. എത്ര ഇത് പറ്റിച്ചന്നെ? അപ്പൊ എത്ര എണ്ണ വെച്ച്? 30. സത്യം 4-6 എണ്ണ എന്റെ ബാക്കി വന്നു. 1 2 3 4 5 6 7 8 9 എണ്ണം. നല്ല വെള്ളം, നല്ല രുചിയാ. നിന്നെ പറ്റിച്ചേ, വിളനെ പറ്റിച്ചു. ഇത് കുറവല്ല. നമ്മൾ രണ്ടുപേരൂടെ അല്ലേ ഇതാക്കിയത്? എനിക്കറിയത്തില്ല. അതാണ് നീ ആ പ്ലേറ്റ് നോക്കി വെച്ചിരുന്നത്. ചുമ്മാ ഉടായിപ്പ് നമ്പറും കൊണ്ട് തോറ്റപ്പോഴത്തേക്ക് ഉടനെ ഉടായിപ്പ് നമ്പറും കൊണ്ട് ഇറങ്ങിയേക്കോ. സത്യമായിട്ടും പറയാം, ഞാൻ എന്താ പറയാ, എനിക്കാണെങ്കിൽ ഈ ചവച്ച് വെച്ചിട്ട് 2 സൈഡ് ഇങ്ങനെ വേദന എടുത്തിട്ട് പാനിപ്പൂരി കഴിക്കാൻ പോകുമ്പം കൂടിപ്പോയി ഈ 5 എണ്ണം ഒരു പ്ലേറ്റ്. അപ്പൊ കൂടിപ്പോയി കഴിഞ്ഞാൽ ഞാൻ 2 പ്ലേറ്റ് ചിലപ്പോ കഴിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് അത്ര വിശന്നിരിക്കും. 2 പ്ലേറ്റ് എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ കഴിക്കാൻ 10 എണ്ണം അതിൽ കൂടുതൽ കഴിക്കാൻ പറ്റിയിട്ടേ ഇല്ല. ഇത് 24 എണ്ണം. അയ്യോ, എന്റെ ഇവിടെ നെഞ്ചത്ത് വന്നിരിക്കുന്നതെല്ലാം. അപ്പൊ ഞാൻ ജയിച്ചേ. ഗിഫ്റ്റ് കമ്പനി ഗിഫ്റ്റ് എപ്പോഴും അല്ല, എപ്പോഴും ഇളക്കാൻ വേണ്ടിയിട്ട് ഈ തവി ഇവൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നു. കാരണം ഇപ്പൊ എപ്പോഴും ഇത് ഇളക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കണ്ട, ഇത് കഴുത്ത് കെട്ടി തൂക്കിട്ട് നടന്നാൽ മതി. എപ്പോഴും ഇളക്കാനുള്ള ഒരു തവി ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നു. അപ്പൊ എല്ലാവരും ഒന്ന് കൈയടിച്ചേ. തവി ഗിഫ്റ്റ് ഗിഫ്റ്റ് ഞാൻ കൊടുക്കും കേട്ടോ. ഗിഫ്റ്റ് എന്തായാലും ഞാൻ പറഞ്ഞാണ്, വാക്ക് പാലിച്ചിരിക്കും, ഞാൻ കൊടുത്തിരിക്കും. ജീരക മുട്ടയുടെ കാര്യമല്ലോ ഉള്ളൂ, ഞാൻ കൊടുത്തേക്കും. ഈ ചലഞ്ച് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇതായി പോയി കേട്ടോ. നല്ല ടേസ്റ്റ്, എല്ലാം നല്ലായിരുന്നു. പക്ഷെ പൂരി മാത്രം
നമ്മുടെ ഈ കടയിലൊക്കെ നമ്മളിപ്പോ വൈകുന്നേരമൊക്കെ പോയി കഴിക്കുന്നെന്ന് പറഞ്ഞില്ലേ, അവിടെ നിന്ന് മേടിക്കുന്നതിന്റെ ഒരു ക്വാളിറ്റി ഇല്ലായിരുന്നു കേട്ടോ. ഭയങ്കര കട്ടിയായിരുന്നു ഈ പൂരിക്ക്. അതേ ഉള്ളായിരുന്നു ഒരു പോരായ്മ. പൂരി എന്ന് പറഞ്ഞാൽ ഈ റവയുടെ ഒക്കെ പൂരി ഇട്ടാണ്, അത് നല്ല ടേസ്റ്റാ. പക്ഷെ ഇത് ഭയങ്കര കട്ടി, ഇത് ഭയങ്കര ഇതാണല്ലേ, ഭയങ്കര നമ്മുടെ വായിലേക്ക് ഭയങ്കരവശമൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നത്, ഇങ്ങനെ പെരുത്തിരിക്കും ഇപ്പൊ. അപ്പൊ എന്തായാലും ഞങ്ങളുടെ ചലഞ്ച് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഈ പാനിപ്പൂരി ചലഞ്ച് എന്ന് പറയുമ്പോൾ ഒരു അന്യായ ചലഞ്ച് ആയിപ്പോയി. എല്ലാരും ഭയങ്കര ചിക്കനും മട്ടനും ലെഗ് പീസ് അങ്ങനെ മറ്റേ എന്താ പറയാ അങ്ങനെയൊക്കെയുള്ള ചലഞ്ചുകളായിരിക്കും. നമ്മള് സാധാരണ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ല ഡൈജസ്റ്റ് ആവുന്ന ഫുഡുകൾ മാത്രം നമ്മളിങ്ങനെ വലുതായിട്ട്. നമ്മൾ ചിക്കൻ ബിരിയാണിയുടെ ചലഞ്ച് ചോദിച്ചു, പക്ഷെ അന്ന് ഒത്തിരി കഴിക്കാൻ പറ്റിയില്ല. പക്ഷെ ചലഞ്ച് ചോദിക്കുന്നത് കേട്ടോ, നമ്മളൊരു ചലഞ്ച് ചോദിക്കും, ആ ഒരു സസ്പെൻസ് നിങ്ങൾക്കുണ്ട്. ആ ചലഞ്ച് ചോദിക്കുന്നത് ഞങ്ങള് നോക്കിക്കോ, നിങ്ങൾക്ക് അത് സസ്പെൻസ് ആണ്, അത് ഇപ്പോഴേ പറയത്തില്ല. ആ ചലഞ്ച് ഞങ്ങൾ എന്തായാലും വെക്കുക. അത് ഭയങ്കര ഒരു സസ്പെൻസ്, ഒന്നൊന്നര ചലഞ്ചുകളായിട്ട് ഞങ്ങൾ ഇനി വരുന്നതായിരിക്കും ഉറപ്പായിട്ടും. അപ്പം എല്ലാവരും നമ്മുടെ ചലഞ്ചൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ പാനിപൂരി കഴിക്കുന്നത് കണ്ടിട്ട് നിങ്ങളുടെ വായിലും വെള്ളം ഊറിയോ? അപ്പം നിങ്ങൾക്ക് പാനിപൂരി കഴിക്കാനുള്ള ഒരു അവസരം ഞങ്ങളായിട്ട് ഉണ്ടാക്കുന്നതാണ്. പാനിപൂരി കഴിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീട്ടിൽ പാനിപൂരി ഉണ്ടാക്കാം. വീഡിയോ ഉടനെ തന്നെ ഒരു എന്തായാലും ഒരു 8-10 ദിവസത്തേക്കുള്ളിൽ വരുന്നത്, ഉറപ്പായിട്ട് വിടുന്നതായിരിക്കും. ഒരുപാട് ഇങ്ങനെ നമുക്ക്, കാരണം ഇപ്പം വീട്ടിൽ ഇന്ന് പാനിപ്പൂരി ഉണ്ടാക്കിയപ്പം അടുത്ത് തന്നെ പെട്ടെന്ന് ഒരു പാനിപ്പൂരി എല്ലാവർക്കും ബോറാവത്തില്ലേ. അപ്പൊ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പാനിപ്പൂരി ഉണ്ടാക്കുന്നതിന്റെ ഒരു വീഡിയോ, സൂപ്പർ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പൊ ഞങ്ങള് കൂടുതൽ നിങ്ങളെ പറഞ്ഞൊന്നും ബോറടിപ്പിക്കുന്നില്ല. ഇനി അപ്പം നിങ്ങൾ എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോയിൽ ഞങ്ങൾ പുതിയൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരേക്കും നിങ്ങൾ സ്റ്റേ ട്യൂൺഡ് എന്ന് പറയണമെന്നുണ്ട്. നിങ്ങൾ അടുത്ത വീഡിയോ വരുമ്പോൾ നിങ്ങൾ കാണണം. അപ്പൊ എന്തായാലും ഞങ്ങൾ പോവുകയാണ്. നിങ്ങൾക്ക് നല്ലൊരു നയന മനോഹരമായ ഒരു വിരുന്നുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. Take care. Bye bye. Good night.